ടൈപ്പ് റൈറ്റർ എന്ന ഹൊറർ മിസ്റ്ററി ത്രില്ലർ സീരീസിൻ്റെ 5ാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതുവരെയുള്ള മിസ്റ്ററീസ് എല്ലാം ഈ എപ്പിസോഡിൽ റിവീൽ ആവുന്നുണ്ട്. ആദ്യത്തെ എപ്പിസോഡുകൾ കാണാത്തവർക്കായി ലിങ്ക്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജെനിയുടെ അമ്മ കാരോളിനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. ജെനിക്കുള്ള ഫുഡും പിടിച്ച് കാരോൾ ജെനി അന്വേഷിച്ച് നടക്കാവും. ജെനിയാണെങ്കിലോ ഫുഡ് കഴിക്കാതിരിക്കാൻ മുത്തശ്ശന്റെ റൈറ്റിംഗ് റൂമിൽ ഒളിച്ചിരിക്കാവും. കാരോൾ അവിടുന്ന് പോയിന്ന് കാണുന്ന ജെനി മുത്തശ്ശന്റെ ഓരോ സാധനങ്ങളും എടുത്ത് കളിക്കാവും. ടൈപ്പ് റൈറ്ററിന്റെ ഒരു ഭാഗം കോടിയിരിക്കുന്നത് അവൾ കാണുന്നു. ശേഷം ആ ടൈപ്പ് റൈറ്ററിൽ അങ്ങനെ ടൈപ്പ് ചെയ്ത് കളിക്കാവും. പെട്ടെന്ന് അവളുടെ വിരല് അതിന്റെ ഇടയിൽ സ്റ്റെക്ക് ആവാണ്. കൈ അതിന്ന് വലിച്ചെടുക്കുമ്പോൾ വിരൽ മുറിഞ്ഞ് രക്തം വരികയാണ്. കുറച്ച് ബ്ലഡ് ടൈപ്പ് റൈറ്ററിൽ ആവുന്നുണ്ട്. ജെനിയുടെ കരച്ചിൽ കേട്ട് കാരോൾ അങ്ങോട്ടേക്ക് വരികയാണ്. ശേഷം ജെനിയെ സമാധാനിപ്പിച്ച് മരുന്ന് വെക്കാനായി കൊണ്ടുപോകുന്നു. അവര് പോയ ശേഷം ടൈപ്പ് റൈറ്റർ കാണിക്കാണ്. അതിൽ പറ്റിയിരുന്ന ജെനിയുടെ ബ്ലഡ് പതിയെ മാഞ്ഞു പോകാണ്. മാത്രല്ല ടൈപ്പ് റൈറ്ററിന്റെ കേടുവന്ന ഭാഗം വീണ്ടും പഴയതുപോലെ തന്നെ ആവാണ്. ശരിക്ക് മാധവ് മാത്യൂസ് ഫക്കീറിനെ തലക്കടിച്ച് വീണ്ടും കൊലപ്പെടുത്തിയിരുന്നില്ലേ? അതുകൊണ്ടാണ് ടൈപ്പ് റൈറ്ററിന്റെ ഒരു ഭാഗം അങ്ങനെ കേടുവന്നിരുന്നത്. ഇപ്പോ അത് വീണ്ടും പഴയ പോലെ തന്നെ ആവുന്നു. അടുത്ത സീനില് പ്രസന്റിലെ ജെനിയെ കാണിക്കുന്നു. ടൈപ്പ് റൈറ്റർ വെച്ചിരുന്ന ടേബിളിൽ അവൾ അങ്ങനെ നോക്കി നിൽക്കാവും. കഴിഞ്ഞ ദിവസം രാത്രി ടൈപ്പ് റൈറ്റർ ഭക്ഷണം പോയിരുന്നല്ലോ. അപ്പോ പീറ്റർ അങ്ങോട്ടേക്ക് വരുന്നു. വർക്കിന്റെ ആവശ്യത്തിന് വേണ്ടി അവൻ ഇന്ന് മുംബൈക്ക് പോകാണ്. 2 ദിവസം കഴിഞ്ഞേ ഇനി തിരിച്ചു വരുള്ളൂ. നീ ടെൻഷൻ ആവണ്ട, മിക്കവാറും ടൈപ്പ് റൈറ്റർ എടുത്തു മാറ്റിയത് അന്യായിരിക്കും എന്ന് പീറ്റർ ജെനിയോട് പറയാണ്. എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നെന്ന് ജെനി പറയുന്നു. അങ്ങനെ പീറ്റർ പോകുന്നു. ചുണ്ടില് വേദന തോന്നി കണ്ണാടിയിൽ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ ചുണ്ടിലുള്ള മുറിവ് അവൾ കാണാണ്. ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങളെല്ലാം ജെനിക്ക് ഓർമ്മ വരികയാണ്. സോ ജെനി നേരെ സാമിനെ ചെന്ന് മീറ്റ് ചെയ്യാണ്. ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം ജെനി സാമിനോട് പറയാണ്. അത് കേട്ട് സാം വളരെ എക്സൈറ്റഡ് ആവാണ്. ഈ കാര്യങ്ങൾ ഇപ്പൊ തന്നെ ഗബ്ലുവിനോടും ബണ്ടിനോടും പറയാന്ന് സാം പറയാണ്. സാം, ഇത് നമ്മുടെ രണ്ടാളുടെ ഇടയിലുള്ള സീക്രട്ടാണ്. ഞാൻ നിക്കിനോട് പോലും ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. നീയോ ആരോടും പറയില്ലാന്ന് എന്നോട് പ്രോമിസ് ചെയ്യുന്ന ജെനി ആവശ്യപ്പെടാണ്. സാമും അവളോട് പ്രോമിസ് ചെയ്യണം. ഗോസ്റ്റ് റിയൽ ആണെന്ന് നീ പറയാൻ കാരണം എന്താണെന്ന് ജെനി ചോദിക്കാണ്. കാരണം ജെയിംസും അത് തന്നെയാണ് പറയാൻ ശ്രമിച്ചത്. നിങ്ങളുടെ വീട്ടില് ഗോസ്റ്റ് ഉണ്ട്. എക്സാക്ട്ലി പറയുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ടൈപ്പ് റൈറ്ററിൽ. കാരണം ആ ടൈപ്പ് റൈറ്റർ ഉപയോഗിച്ചാണ് ഫക്കീറിനെ കൊന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ ആത്മാവ് ആ ടൈപ്പ് റൈറ്ററിൽ ട്രാപ്പായി കിടക്കാണ്. അതിലുള്ള ആത്മാവിന് നിങ്ങളുടെ രൂപം എടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഒരേ സമയം 2 സ്ഥലത്ത് നിങ്ങൾ ഉണ്ടാവാൻ കാരണം. എങ്ങനെയാണ് അതിന് എന്റെ രൂപത്തിൽ വരാൻ കഴിയുന്നത്? ഗോസ്റ്റ് ഓഫ് സുൽത്താൻപൂർ എന്ന ബുക്കിൽ അതിനെ കുറിച്ച് പറയുന്നുണ്ട്. ആരെങ്കിലും ആ ഗോസ്റ്റിനെ വീണ്ടും ഉണർത്തുകയാണെന്നുണ്ടെങ്കിൽ ആരാണോ അതിനെ വീണ്ടും ആവാഹിച്ചത് അവരുടെ അതേ ഷേപ്പില് ഗോസ്റ്റിന് വരാൻ സാധിക്കും. ആ ഗോസ്റ്റ് തിരിച്ചു വരാൻ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കാരണമായിട്ടുണ്ടാവും എന്ന് സാം പറയുന്നു. ഇല്ല സാം, അങ്ങനെ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. ബുക്കില് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ബ്ലഡ് ഉപയോഗിച്ച് ഗോസ്റ്റിന് തിരിച്ചു വരാം. അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായത് ഓർമ്മയുണ്ടോന്ന് സാം ജെനിയോട് ചോദിക്കുന്നു. ഇല്ല സാം, ഫസ്റ്റ് സീനില് കുട്ടിയായിരിക്കുന്ന ജെനിയുടെ ബ്ലഡ് ടൈപ്പ് റൈറ്ററിൽ ആവുന്നത് നമ്മൾ കണ്ടു. സോ അതുകൊണ്ടാണ് ഗോസ്റ്റ് ജെനിയുടെ രൂപത്തിൽ വരുന്നത്. എന്നാൽ ആ കാര്യം ജെനിക്ക് ഓർമ്മയില്ല. സാം ജെനിയും കുട്ടി നേരെ ഡോക്ടർ സ്പിരിറ്റിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സാം നേരെ ഡോക്ടർ സ്പിരിറ്റിന്റെ ടെന്റിലേക്ക് ഓടിക്കയറാണ്. ടൈപ്പ് റൈറ്റർ ഇന്നലെ തൊട്ട് മിസ്സിംഗ് ആണ്. അത് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് ഡോക്ടർ സ്പിരിറ്റിനോട് ആവശ്യപ്പെടാണ്. എന്നാൽ സാമിനെ ഒരു പരിചയമില്ലാത്ത രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. അപ്പോഴേക്കും ജെനി അവിടേക്ക് വരികയാണ്. ഇതാരാ, നിങ്ങളുടെ മകളാണോ എന്ന് ജെനിയോട് ഡോക്ടർ സ്പിരിറ്റ് ചോദിക്കുമ്പോ അതേ എന്ന് ജെനി പറയാണ്. എന്നാ മക്കളെ മര്യാദക്ക് വളർത്തണം, ഒരു മാനേഴ്സും ഇല്ല, എന്തൊക്കെയോ അബദ്ധങ്ങൾ വന്ന് വിളിച്ചു പറയാണ്. അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സാമിനെ അയാൾ നല്ലോണം ഇൻസൾട്ട് ചെയ്യാണ്. എന്നാ അത് ജെനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതേസമയം ഡോക്ടർ സ്പിരിറ്റിന്റെ മുഖത്തുണ്ടായിരുന്ന ആ കറുത്ത മറുക് താഴെ വീഴാണ്. അത് കാണുന്ന ജെനി ഇയാൾ ഫ്രോഡാണെന്നുള്ള കാര്യം ഉറപ്പിക്കാണ്. ശേഷം സാമിനെയും കൂട്ടി അവിടുന്ന് പോവാണ്. നിന്നോട് ഈ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ലായിരുന്നു. ചിലപ്പോ ഇതൊക്കെ ഞാൻ ചിന്തിച്ചു കൂട്ടുന്നതായിരിക്കും എന്ന് ജെനി പറയുന്നു. അല്ല, ഇതൊക്കെ സത്യാണ്. ആണോ? നിനക്കെങ്ങനെ അതെല്ലാം അറിയാം? നിന്റെ അടുത്ത് എന്ത് പ്രൂഫാ ഉള്ളത്? കാരണം എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് മോസസ് ആണ് എന്ന് സാമിന്റെ വായിന്ന് അറിയാതെ വന്നു പോകാണ്. മോസസോ? ആരുടെ ഹസ്ബൻഡ് മോസസോ? നിനക്കെങ്ങനെ അയാളെ അറിയാമെന്ന് ജെനി ചോദിക്കാണ്. സാം ആണെങ്കിൽ അറിയാതെ വായിന്ന് ആ കാര്യം വന്നു പോയല്ലോ വെച്ചിട്ട് നിൽക്കാണ്. ഡോക്ടർ സ്പിരിറ്റിനെ കാണിക്കുമ്പോ ആ ടൈപ്പ് റൈറ്റർ അയാളുടെ കൈ തന്നെ ഉണ്ടാവും. സോ ഇന്നലെ ആ ടൈപ്പ് റൈറ്റർ പാഡസ്വില്ലയിൽ കയറി മോഷ്ടിച്ചത് ഇയാളാണ്. അതും എടുത്ത് ഉടനെ തന്നെ ഡോക്ടർ സ്പിരിറ്റ് അവിടുന്ന് സ്ഥലം വിടാൻ നോക്കുകയാണ്. എന്നാ പോകുന്ന വഴിക്ക് അമിത് റോയ് കുറുകെ വരികയാണ്. ആക്ച്വലി അമിത് റോയ് പറഞ്ഞിട്ടാണ് ഡോക്ടർ സ്പിരിറ്റ് ആ ടൈപ്പ് റൈറ്റർ മോഷ്ടിക്കുന്നത്. അമിത് റോയ്ക്ക് എങ്ങനെ ഡോക്ടർ സ്പിരിറ്റുമായി ബന്ധം എന്ന് വെച്ചാൽ മുന്നേ ക്ലാസ്സിലിരുന്ന് നിക്ക് ഡോക്ടർ സ്പിരിറ്റിന്റെ കാര്യം അമിത് റോയോട് പറഞ്ഞിരുന്നല്ലോ. സോ അയാൾ ഉപയോഗിച്ച് തന്നെ അത് പാഡസ്വില്ലയിൽ നിന്ന് എടുക്കാന്ന് അമിത് റോയ് തീരുമാനിക്കാണ്.
ഡോക്ടർ സ്പിരിറ്റ് ആ ടൈപ്പ് റൈറ്ററുമായിട്ട് മുങ്ങാൻ ശ്രമിക്കുമ്പോൾ നേരെ അമിത് റോയുടെ മുന്നിൽ തന്നെ ചെന്ന് പെടുകയും ചെയ്തു. തന്റെ ഉദ്ദേശം മറച്ചു വെച്ച് ഡോക്ടർ സ്പിരിറ്റ് ആ ടൈപ്പ് റൈറ്റർ അമിത് റോയ്ക്ക് കാണിച്ചു കൊടുക്കാണ്. അത് കണ്ട് അമിത് റോയ് വളരെ ഹാപ്പി ആവുന്നുണ്ട്. അപ്പോ ആ കുട്ടി പറഞ്ഞതൊക്കെ സത്യമാണോ, നീ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഡോക്ടർ സ്പിരിറ്റ് അമിത് റോയോട് ചോദിക്കാണ്. നാളെയാണ് ബ്ലഡ് മൂൺ. നാളെ മൂൺ റെഡ് കളറായി കഴിഞ്ഞാൽ ഈ ടൈപ്പ് റൈറ്റർ ഉപയോഗിച്ച് എനിക്ക് ഫക്കീറിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ സാധിക്കും. ഫക്കീർ വീണ്ടും പുനർജനിക്കും. ആ കാര്യം ചെയ്തതിന് പകരമായിട്ട് എനിക്ക് ഫക്കീറിന്റെ കയ്യിൽ നിന്നും റിവാർഡ് കിട്ടും. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ഡോക്ടർ സ്പിരിറ്റ് അമിത് റോയെ തള്ളിയിടാണ്. ഞാൻ എന്റെ ലൈഫും പണയം വെച്ച് ഇത്രയും റിസ്ക് എടുത്ത് ആ ടൈപ്പ് റൈറ്റർ അടിച്ചു മാറ്റിയിട്ട് റിവാർഡ് മുഴുവൻ നിനക്കോ, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് അയാളുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്കിൽ നിന്നും ഒരു വാൾ ഊരിയെടുത്ത് അമിത് റോയെ മുറിവേൽപ്പിക്കാണ്. എന്നാൽ അമിത് റോയ് അതേ വാള് പിടിച്ചു വാങ്ങിയിട്ട് ഡോക്ടർ സ്പിരിറ്റിനെ അവിടെ വെച്ച് തന്നെ കുത്തിക്കൊല്ലുകയാണ്. ജെനി ആവശ്യപ്പെട്ടത് പ്രകാരം സാം ജെനിയെയും കൂട്ടി നേരെ മോസസിന്റെ അടുത്ത് ചെല്ലാണ്. സോറി, ഞാൻ അറിയാതെ എല്ലാം പറഞ്ഞു പോയി എന്ന് സാം മോസസിനോട് പറയുന്നു. ടൈപ്പ് റൈറ്റർ മോഷണം പോയ കാര്യവും പറയുന്നുണ്ട്. മോഷണം പോയെന്നോ? നാളെ രാത്രിക്ക് മുന്നേ നിങ്ങൾ അതെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ആ ടൈപ്പ് റൈറ്റർ പൂർണ്ണമായും നശിപ്പിക്കണം എന്ന് മോസസ് അവരോട് പറയുന്നു. ടൈപ്പ് റൈറ്റർ നശിപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുക എന്ന് ജെനി ചോദിക്കുന്നു. അതെനിക്കറിയില്ല. എന്നോട് പറഞ്ഞത് ആ ടൈപ്പ് റൈറ്ററിലെ ആത്മാവ് വീണ്ടും പുനർജനിക്കുമെന്നാണ്. നിങ്ങളോട് ആരാത് പറഞ്ഞത്? ഫക്കീറിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. അയാള് വളരെ മോശമാണ്, എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് മോസസ് പറയുന്നു. സാം, നമ്മൾ ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് വളരെ ഡേഞ്ചറാണ്. ഞങ്ങളോട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പോലീസിനോട് കൂടി ഒന്ന് പറയുമെന്ന് ജെന്നി മോസസിനോട് ചോദിക്കുന്നു. അത് കേട്ട് മോസസ് അവരോട് ദേഷ്യപ്പെടുകയാണ്. പറ്റില്ല, എനിക്കിതിൽ ഇടപെടാൻ താല്പര്യമില്ല. നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനിപ്പോ അപകടത്തിലായിരിക്കാണ്. ഇനി റിസ്ക് എടുക്കാൻ എന്നെ കൊണ്ട് വയ്യ. എന്നെ ഇതിനെല്ലാം ഒഴിവാക്കി തരണമെന്ന് മോസസ് പറയാണ്. അങ്കിൾ, എന്റെ അച്ഛൻ ഒരു പോലീസുകാരനാണ്. നിങ്ങൾ ഒരു തവണ മീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. ഈ കാര്യങ്ങളെ കുറിച്ച് ഒന്ന് എന്റെ അച്ഛനോട് സംസാരിക്കുമോ എന്ന് സാം ചോദിക്കുക. ആദ്യമൊന്നും മോസസ് സമ്മതിക്കുന്നില്ല എങ്കിലും സാം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മോസസിനെ കൺവിൻസ് ചെയ്തെടുക്കുകയാണ്. ശരി, ഞാൻ പറയാം. പക്ഷെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുമെന്ന് വാക്ക് തരണം. എന്റെ ഭാര്യ സാറയോട് ഞാൻ ചെയ്തതിനെല്ലാം മാപ്പ് ചോദിച്ചു എന്ന് പറയണം. എനിക്കൊരു തെറ്റ് പറ്റി. ഞാൻ ഒരിക്കലും അവളോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് മോസസ് പറയുന്നു. നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ജെനി പറയുന്നു. മോസസ് തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മരപ്പാവ് എടുത്ത് അവർക്ക് കാണിച്ചു കൊടുക്കാണ്. അന്ന് ആ സംഭവം നടക്കുന്ന രാത്രി ജെനി മോസസിന് കൊടുത്തതായിരുന്നു ഇത്. ആ കാര്യങ്ങളൊന്നും ജെനിക്ക് ഓർമ്മയില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരാള് എന്തുകൊണ്ടോ അയാൾക്ക് ഈ പാവ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് മോസസ് അവരോട് പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം അവര് ആനന്ദിനോട് പറയാണ്. മോസസ് പറഞ്ഞു കൊടുത്തത് പ്രകാരം അമിത് റോയുടെ സ്കെച്ച് അവര് തയ്യാറാക്കാണ്. അമിത് റോയുടെ കാര്യമാണല്ലോ നേരത്തെ മോസസ് പറഞ്ഞത്. എന്നാ അയാളുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും തന്നെ മോസസിന് അറിയില്ലായിരുന്നു. അമിത് റോയുടെ സ്കെച്ച് ആനന്ദ് ജെനിയെയും സാമിനെയും കാണിക്കാണ്. അത് കണ്ടപാടെ സാം ആളെ തിരിച്ചറിയുന്നുണ്ട്. ഇത് ഞങ്ങളുടെ മാത്സ് ടീച്ചറാണ് അമിത് റോയ്. ഉടനെ തന്നെ ഈ അമിത് റോയുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാന് ആനന്ദ് പറയുന്നു. അതുപ്രകാരം ആനന്ദ് അമിത് റോയെ ചെന്ന് മീറ്റ് ചെയ്യാണ്. അവരന്വേഷിക്കുന്ന ടൈപ്പ് റൈറ്റർ അമിത് റോയുടെ വീട്ടിലുണ്ടായിരുന്നു. ശരിക്കും ഇയാളുടെ പേര് അമിത് റോയ് എന്നൊന്നല്ല. യഥാർത്ഥ അമിത് റോയ് സ്കൂളിൽ പുതിയ മാത്സ് ടീച്ചറായി ജോയിൻ ചെയ്യേണ്ട അതേ ദിവസം തന്നെ മിസ്സാവുകയാണ്. അയാളെ കുറിച്ച് പിന്നീട് വിവരങ്ങളൊന്നുമില്ല. ഈ കാര്യങ്ങളെല്ലാം തന്നെ ആനന്ദ് അമിത് റോയോട് പറയുന്നുണ്ട്. ഇയാളുടെ യഥാർത്ഥ പേരെന്താന്ന് അറിയാത്തോണ്ട് നമുക്ക് അമിത് റോയ് എന്ന് തന്നെ പറയാം. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ അയാൾ ആനന്ദിനെ തള്ളിയിട്ട് ടൈപ്പ് റൈറ്റർ എടുത്ത് അവിടെ നിന്നും എസ്കേപ്പ് ആവാൻ നോക്കുകയാണ്. പുറകെ എത്തുന്ന ആനന്ദ് അയാളെ ചേസ് ചെയ്ത് പിടിക്കാൻ ടൈപ്പ് റൈറ്റർ ആനന്ദിന് കിട്ടുന്നു. എന്നാൽ അമിത് റോയ് രക്ഷപ്പെടുകയാണ്. ടൈപ്പ് റൈറ്ററുമായിട്ട് ആനന്ദ് നേരെ സ്റ്റേഷനിലോട്ട് വരികയാണ്. ജെനിയും അങ്ങോട്ടേക്ക് വരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് മിസ്സായ ടൈപ്പ് റൈറ്റർ അത് തന്നെയാണെന്ന് അവൾ കൺഫേം ചെയ്യാണ്. അത് തിരികെ കൊണ്ടുപോയിക്കോളാൻ ആനന്ദ് പറയുമ്പോൾ ഇനി ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വേണ്ട എന്ന് ജെനി പറയാണ്. വീട്ടിൽ തിരികെ എത്തിയ ജെനി നടന്ന സംഭവങ്ങളെ കുറിച്ചെല്ലാം പീറ്ററിനെ വിളിച്ച് പറയുന്നുണ്ട്. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ തിരിച്ചു വരണോ എന്ന് പീറ്റർ ചോദിക്കുമ്പോൾ വേണ്ട, വർക്കിന്റെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് വന്നാൽ മതിയെന്ന് ജെനി പറയുന്നു. ജെനി മോസസ് കൊടുത്ത ആ മരപ്പാവയും മുത്തശ്ശന്റെ അടുത്തുണ്ടായിരുന്ന ന്യൂസ് പേപ്പറിലെ ഫക്കീറിന്റെ ഫോട്ടോയും വെച്ച് നോക്കാണ്. രണ്ടും കാണാൻ ഒരുപോലെയാണെന്ന് അവൾ മനസ്സിലാക്കാണ്. ഫക്കീർ അവന്റെ രൂപം തന്നെയാണ് ആ മരത്തടിയിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. അടുത്ത ദിവസം കാണിക്കുന്നു. സാമും ഗബ്ലുവും ബണ്ടിയുടെ പേരൻസിനെ മീറ്റ് ചെയ്യാണ്. ഞങ്ങൾ ഇനി ഒരിക്കലും ക്ലാസ് കട്ട് ചെയ്യില്ല, നല്ല കുട്ടികളായിരുന്നോളാം. ബണ്ടിയെ ബോർഡിംഗ് സ്കൂളിലേക്ക് അയക്കരുതേ എന്ന് അവര് ബണ്ടിയുടെ പേരൻസിനോട് അപേക്ഷിക്കുകയാണ്. ഇനി ഒരു മിസ്റ്റേക്ക് ഉണ്ടാവില്ല എന്ന് ബണ്ടിയും പ്രോമിസ് ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ബണ്ടി, നീ ഒരിക്കലും ഇനി ക്ലാസ് കട്ട് ചെയ്യരുത്. പ്രേതത്തിന്റെ ഭൂതത്തിന്റെ പിന്നാലെ നടക്കുന്ന എല്ലാ പരിപാടികളും നിർത്തിക്കോണം. അതുമാത്രല്ല സാമുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നീ ഇവിടെ വെച്ച് കട്ട് ചെയ്യണം എന്ന് ബണ്ടിയുടെ അച്ഛൻ പറയാണ്. അവര് മൂന്നാളും ആ കാര്യങ്ങളൊക്കെ സമ്മതിക്കാണ്. സോ അവനെ ബോർഡിംഗ് സ്കൂളിലേക്ക് അയക്കാന്നുള്ള തീരുമാനം ബണ്ടിയുടെ അച്ഛൻ വേണ്ടെന്ന് വെക്കാണ്. ബണ്ടിയുടെ പേരൻസ് കാണാതെ സാമും ഗബ്ലുവും ബണ്ടിയുടെ റൂമിൽ വരികയാണ്. നമുക്ക് അവസാനമായിട്ട് ഒരു ഗോസ്റ്റ് ഹണ്ട് കൂടി ചെയ്യാനുണ്ട്.
എന്റെ പൊന്നു സാം, ഞാനൊന്നുമില്ല. എനിക്ക് വെയ്യ ബോർഡിംഗ് സ്കൂളിലോട്ട് പോവാന്. ഇന്ന് ബ്ലഡ് മൂൺ ആണ്. ഗോസ്റ്റിനെ കാണാനുള്ള നമ്മുടെ അവസാനത്തെ ചാൻസ്. ആ ബുക്കിൽ പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ ഇന്ന് രാത്രി ടൈപ്പ് റൈറ്ററിലെ ആത്മാവ് പുറത്തു വരും. ടൈപ്പ് റൈറ്റർ ഇപ്പോ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. നമുക്ക് അവിടെ നിന്ന് അത് എങ്ങനെയെങ്കിലും എടുക്കണം. സാം പറയുന്നു, അല്ല, ആ ടൈപ്പ് റൈറ്റർ നശിപ്പിക്കാനല്ലേ നമ്മളോട് പറഞ്ഞത്? അതെ, പക്ഷെ അതിനു മുമ്പ് ഒരു തവണ ഗോസ്റ്റിനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് സാം പറയുന്നു. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എങ്ങനെ ടൈപ്പ് റൈറ്റർ പുറത്തെടുക്കുക? അതിന് നമുക്ക് നിക്കിന്റെ ഹെൽപ്പ് വേണം. അങ്ങനെ അവര് നിക്കിനെ ചെന്ന് മീറ്റ് ചെയ്യാണ്. അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ അവർ പറഞ്ഞ് സോൾവ് ആക്കാണ്. പിന്നെ ഈ കാര്യങ്ങളെ കുറിച്ചെല്ലാം നിക്കിനോട് അവർ പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ അവസാനത്തെ ഗോസ്റ്റ് ഹണ്ട് മിഷന് തയ്യാറാവാണ്. അന്യ ഇന്ന് സ്കൂൾ ട്രിപ്പിന് പോവാണ്. ജെന്നി അവളെ യാത്രയാക്കാണ്. ആനന്ദ് സ്റ്റേഷനിൽ വരുമ്പോ സെൽവിൻ അവനോട് പറയാണ്, ജെന്നി അവളുടെ മകന്റെ അടുത്ത് ഒരു ലെറ്റർ തന്നയച്ചിരുന്നു, ടൈപ്പ് റൈറ്റർ തിരികെ വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ടൈപ്പ് റൈറ്റർ അവനെടുത്ത് കൊടുത്തു എന്ന് സെൽവിൻ പറയുന്നു. ലെറ്റർ നോക്കിയ ആനന്ദിന് കാര്യം പിടികിട്ടുന്നുണ്ട്. ഈ ലെറ്റർ ഫേക്ക് ആണ്. ജെനിക്ക് ആ ടൈപ്പ് റൈറ്റർ തിരിച്ചു വേണ്ട എന്ന് അവൾ എന്നോട് പറഞ്ഞിരുന്നു. ഈ പരിപാടിക്ക് പുറകില് സാം ആണെന്ന് ആനന്ദിന് അറിയാം. കുട്ടികളെ കാണിക്കുമ്പോ അവരാ ടൈപ്പ് റൈറ്ററും താങ്ങി പിടിച്ച് നേരെ ബാർഡസ് വില്ലയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, ഇതിന് നല്ല വെയിറ്റ് ആണല്ലോ. ബാർഡസ് വില്ലയിലേക്ക് തന്നെ കൊണ്ടുപോകണമെന്ന് നിർബന്ധം ഉണ്ടോന്ന് റബില് ചോദിക്കുന്നു. ആ ബുക്കിൽ അങ്ങനെയാണ് പറയുന്നത്. എവിടെയാണോ ആ ഗോസ്റ്റ് ഹൈഡ് ചെയ്തിരുന്നത് അതേ സ്ഥലത്ത് തന്നെയാണ് ബ്ലഡ് മൂണിന്റെ അന്ന് ആ ഗോസ്റ്റ് തിരികെ വരിക. സോ നമ്മൾ ബാർഡസ് വില്ലയിലേക്ക് തന്നെ പോണെന്ന് സാം പറയുന്നു. ഇതേ സമയം ജെന്നി മോസസിനെ ചെന്ന് മീറ്റ് ചെയ്യുന്നു. ടൈപ്പ് റൈറ്റർ തിരികെ ബാർഡസ് വില്ലയിലേക്ക് കൊണ്ടുവരാതിരുന്നത് നന്നായി. അതൊരിക്കലും തിരികെ ബാർഡസ് വില്ലയിൽ കൊണ്ടുവരരുത്. അതുപോലെ തന്നെ നിന്റെ അടുത്തും. കാരണം നീയാണ് മോസസ് അത് പറഞ്ഞു വന്നപ്പോഴേക്കും അങ്ങോട്ടേക്ക് അമിതുലോ എത്താണ്. ഓ ജെന്നി, നീ ഇവിടെ ഉണ്ടായിരുന്നോ? അതെന്തായാലും നന്നായി. നിങ്ങളെ രണ്ടുപേരെയും ഇന്നത്തെ ദിവസം എനിക്ക് ആവശ്യമുണ്ട്. മോസസ്, നീ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ പാവ എനിക്ക് തിരിച്ചു വേണം എന്ന് അമിത് റോയ് പറയുന്നു. അതവിടെ ഇല്ലെന്ന് അറിഞ്ഞ അമിത് റോയ്ക്ക് ദേഷ്യം വരാണ്. അതെവിടെയാണ് എന്ന് ചോദിച്ച് അമിത് റോയ് തന്റെ കയ്യിലുണ്ടായിരുന്ന വാൾ മോസസിന്റെ നെഞ്ചിൽ കുത്തിവെക്കാണ്. അതെവിടെയാണെന്ന് നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇന്ന് നിന്നെ കൊല്ലുമെന്ന് അമിത് റോയ് പറയുന്നു. അത് കണ്ട് പേടിച്ച് ജെന്നി, മോസസിനെ ഒന്നും ചെയ്യരുത്, ആ പാവ എന്റെ കയ്യിലുണ്ട് ബാർഡസ് വില്ലയിൽ, ഞാനത് തിരികെ തരാമെന്ന് പറയുന്നു. പാവ എവിടെയാണെന്ന് മനസ്സിലായല്ലോ. സോ ഇനി മോസസിന്റെ ആവശ്യമില്ല. അമിത് റോയ് അവിടെ വെച്ച് മോസസിനെ കുത്തിക്കൊല്ലാണ്. അത് കണ്ട് ജെന്നി ആകെ ഷോക്കാവുന്നു. സമയം രാത്രിയായി കഴിഞ്ഞിരുന്നു. കുട്ടികള് ടൈപ്പ് റൈറ്റർ കൊണ്ട് ബാർഡസ് വില്ലയിൽ എത്താണ്. അവരത് മാധവ് മാത്യൂസിന്റെ സ്റ്റഡി ടേബിളിൽ കൊണ്ടുവെക്കാണ്. ഇവിടെ നിന്നാണോ ഫക്കീറിനെ കൊന്നത് അതേ സ്ഥലത്ത്. അപ്പൊ ജെന്നി അങ്ങോട്ട് വരുന്നു. ഓ, നിങ്ങൾ ഈ ടൈപ്പ് റൈറ്റർ തിരികെ കൊടുന്നോ? നല്ല കാര്യം. ഇത് ഇരിക്കേണ്ട സ്ഥലം ഇവിടെ തന്നെയാണ് എന്ന് ജെന്നി പറയുന്നു. സമയം എത്രയായില്ലേ? നിങ്ങൾ മൂന്നാളും തിരികെ വീട്ടിലേക്ക് ചെല്ലിയെന്ന് ജെന്നി പറയുമ്പോ, മോം, ഇന്ന് രാത്രി എന്റെ ഫ്രണ്ട്സ് ഇവിടെ നിന്നോട്ടെ എന്ന് നിക്ക് ചോദിക്കാണ്. വേണ്ട, അവർ ഇപ്പോ തന്നെ തിരികെ പോണെന്ന് ജെന്നി ദേഷ്യത്തോടെ പറയാണ്. മോം, എന്നാ എന്റെ ഫ്രണ്ട്സിനോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നിക്ക്, ഇത് നിന്റെ അമ്മയല്ല, ഇത് ഗോസ്റ്റ് ആണെന്ന്. സാം, നീ വീണ്ടും തുടങ്ങിയോ എന്ന് നിക്ക് അവളോട് ദേഷ്യത്തോട് ചോദിക്കാണ്. നിക്ക്, നീ അമ്മയുടെ അടുത്ത് വാ എന്ന് ജെന്നി അവനെ വിളിക്കാണ്. സാം നിക്കിനെ തടയുന്നുണ്ടെങ്കിലും അവൻ ജെന്നിയുടെ അടുത്ത് ചെന്ന് നിൽക്കാണ്. കണ്ടോ, ഒരു പ്രശ്നമല്ല, ഇത് എന്റെ അമ്മ തന്നെയാണെന്ന് അവൻ പറയുന്നു. അല്ല, ഇത് നിന്റെ അമ്മയല്ല, ആ ടൈപ്പ് റൈറ്റർ എടുക്ക്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം എന്നും പറഞ്ഞ് സാം നേരെ ടൈപ്പ് റൈറ്ററിന്റെ അടുത്ത് ചെല്ലുമ്പോ അവൾക്ക് അനങ്ങാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ഹൃദയവേദന വന്ന പോലെ ജെന്നിയുടെ ഗോസ്റ്റ് അവളെ കൊല്ലാൻ ശ്രമിക്കാണ്. അപ്പോഴേക്കും യഥാർത്ഥ ജെന്നി അങ്ങോട്ടേക്ക് എത്താണ്. ഗോസ്റ്റ് സാമിനെ പിടിവിടുന്നു. അവളുടെ ബോധം പോയിരുന്നു. ജെന്നി സാമിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്. ജെന്നിയുടെ കൂടെ അമിത് റോയും അവിടെ എത്തിയിരുന്നു. ഉടനെ തന്നെ ബ്ലഡ് മൂണിന്റെ സമയം തുടങ്ങും. ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത് നടക്കാൻ പോകാണ്. അതിന് എനിക്ക് വേണ്ട എല്ലാതും ഇവിടെ തന്നെയുണ്ട്. ടൈപ്പ് റൈറ്റർ, ഫക്കീറിന്റെ പാവ, ഞാൻ, പിന്നെ നീയും. ജെന്നിയെ നോക്കി അമിത് റോയ് പറയാണ്. അപ്പോഴേക്കും അവര് സാമിനെ വിളിച്ചുണർത്താണ്. സാമിന് ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ പാവ തിരികെ തരാൻ അമിത് റോയ് ജെന്നിയോട് ആവശ്യപ്പെടുന്നു. ഇതേ സമയം ആനന്ദ് മോസസിന്റെ വീട്ടിലെത്തുന്നു. അപ്പോ അവിടെ മരിച്ചു കിടക്കുന്ന മോസസിനെയാണ് അവൻ കാണുന്നത്. അമിത് റോയ് ടൈപ്പ് റൈറ്ററും ഫക്കീറിന്റെ പാവയെല്ലാം എടുത്തു വെച്ച് റെഡിയാവാണ്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം കിട്ടിയില്ല, ഇനി എന്നെയും കുട്ടികളെയും ഇവിടുന്ന് വെറുതെ വിടണമെന്ന് ജെന്നി ആവശ്യപ്പെടുകയാണ്. ഇല്ല, നിന്റെ രക്തം കൊണ്ടാണ് ഫക്കീറിന്റെ ആത്മാവ് തിരികെ വന്നത്. ഇന്ന് രാത്രിയും നിന്റെ രക്തം കൊണ്ടാണ് ആ ആത്മാവ് പുറത്തു വരാൻ പോകുന്നത് എന്ന് അമിത് റോയ് ജെന്നിയോട് പറയുന്നു. നിങ്ങൾ പറയുന്ന കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോ ഇന്ന് നിങ്ങൾ എന്നെ കൊല്ലാൻ പോകുകയാണോ? ഏയ്, ഞാൻ കൊല്ലില്ല, പക്ഷെ അത് ഇവള് ചെയ്യുമെന്ന് ഗോസ്റ്റിനെ നോക്കി അമിത് റോയ് പറയുന്നു. ഞാൻ നിന്നോട് പറയുമ്പോ ജെന്നിയുടെ രക്തം ടൈപ്പ് റൈറ്ററിൽ വീഴണം, ഓക്കെ എന്ന് ഗോസ്റ്റ് തലയാട്ടുന്നു. അമിത് റോയ് അവന്റെ പ്രാർത്ഥനകൾ ആരംഭിക്കാണ്. അപ്പോ എവിടെ നിന്നൊക്കെയോ കുറെ കറുത്ത പുക ആ മുറിയിലോട്ട് വരികയാണ്. നമ്മൾ ഒന്നിച്ചു തുടങ്ങിയ കഥ ഇന്ന് യാഥാർത്ഥ്യമാവാൻ പോവാണെന്ന് ഗോസ്റ്റ് ജെന്നിയോട് പറയാണ്. ഏത് കഥയുടെ കാര്യമാണ് നീ പറയുന്നത് എന്ന് ജെന്നി തിരികെ ചോദിക്കുന്നു. നിനക്ക് ഓർമ്മയില്ലേ ദ ഗോസ്റ്റ് ഓഫ് സുൽത്താൻപൂർ? പക്ഷേ ആ കഥ എഴുതിയത് എന്റെ മുത്തശ്ശനല്ലേ? ആ കഥ എഴുതുമ്പോൾ നിന്റെ മുത്തശ്ശൻ ഓൾറെഡി മരണപ്പെട്ടിരുന്നു.
നമ്മളെ ഉപയോഗിച്ച് ഫക്കീറാണ് ആ കഥ എഴുതിയത്. നിന്റെ രക്തം അന്ന് ടൈപ്പ് റൈറ്ററിലായപ്പോൾ ഫക്കീർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കപ്പെട്ടു. അവിടുന്ന് ഞാനുണ്ടായി. ഫക്കീറിന് ആ കഥ പുറത്തു കൊണ്ടുവരണമായിരുന്നു. ആ കഥയെല്ലാം വായിച്ച് വിശ്വസിച്ച ഒരാള് ഫക്കീറിനെ തിരിച്ചു കൊണ്ടുവരും. ഈ കഥകളെല്ലാം ഗോസ്റ്റ് ജെനിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഫക്കീറിനെ തിരിച്ചു കൊണ്ടുവരാൻ വന്ന ആളാണ് അമിത് റോയ്. അപ്പോ എന്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് ജെനി ചോദിക്കുന്നു. നിന്റെ അമ്മയ്ക്ക് നിന്നെ ബാർഡസ്വില്ലിൽ നിന്നും പുറത്തു കൊണ്ടുപോകണമായിരുന്നു. എനിക്ക് മറ്റൊരു ചോയ്സ് ഉണ്ടായിരുന്നില്ല. അപ്പോ നീയാണോ എന്റെ അമ്മയെ കൊന്നത്? ഞാനല്ല, നമ്മൾ. സോ ജെനിയെ കൺട്രോൾ ചെയ്ത് ഗോസ്റ്റ് ആണ് അതിന്റെ പവർ ഉപയോഗിച്ച് ആറ്റിക്കിന്റെ വിൻഡോയിലൂടെ കാരോളിനെ താഴെയിട്ട് കൊല്ലുന്നത്. ഇതെല്ലാം കണ്ട് കുട്ടിയുടെ നാലാളും പേടിച്ച് ഒരു മൂലയിൽ ഇരിക്കുകയാണ്. ഗായ്സ്, നമ്മളാണ് ഇതെല്ലാം തുടങ്ങി വെച്ചത്, നമ്മൾ തന്നെ ഇത് അവസാനിപ്പിക്കണം. സാം പറയുന്നു. പക്ഷെ എങ്ങനെ? നമ്മുടെ ഓപ്പറേഷൻ സ്കൂൾ ബെൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതുപോലെ തന്നെ ബ്ലഡ് മൂണിന്റെ ഈ രാത്രി ഫക്കീറിന് വേണ്ടി ഞാൻ എന്നെ സ്വയം സാക്രിഫൈസ് ചെയ്യാണെന്ന് പറയാൻ ഗോസ്റ്റ് ജെനിയെ നിർബന്ധിക്കാണ്. എന്നാൽ അവൾ അത് പറയാൻ തയ്യാറാവുന്നില്ല. അപ്പോ ഗോസ്റ്റ് ജെനിയുടെ ഹൃദയം പിഴിയാൻ തുടങ്ങാണ്. ജെനിയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. എക്സ്ക്യൂസ് മീ ഗോസ്റ്റ് ആന്റി, എനിക്കൊന്ന് അത്യാവശ്യമായി വാഷ്റൂമിൽ പോകണം, വളരെ അർജന്റാണ് എന്ന് ഗബ്ലു ഗോസ്റ്റിനോട് പറയാണ്. അത് കേട്ട് ഗോസ്റ്റിന്റെ ശ്രദ്ധ മാറാണ്. ഇതേ സമയം തന്നെ നിക്കും ബണ്ടിയും അവിടെ ഇരുന്ന് അടി കൂടാൻ തുടങ്ങാണ്. അതെല്ലാം അവരുടെ പ്ലാനിന്റെ ഭാഗമാണ്. സോ അവരുടെ ഈ വഴക്ക് കേട്ട് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അമിത് റോയുടെ ശ്രദ്ധ മാറാണ്. ഈ തക്ക നോക്കി സാം ടൈപ്പ് റൈറ്റർ എടുത്ത് ഓടുകയാണ്. പുറകെ പോകാൻ നിന്ന് അമിത് റോയെ ഗബ്ലു തള്ളി താഴെയിടുന്നു. അവളെ പോയി പിടിക്കെന്ന് ഗോസ്റ്റിനോട് അമിത് റോയ് പറയുന്നു. സാമിന്റെ പുറകെ പോകാനിറങ്ങിയ ഗോസ്റ്റിനെ ജെനി പിടിച്ചു നിർത്തുകയാണ്. അമിത് റോയ് ഉടനെ തന്നെ എഴുന്നേറ്റ് സാമിന്റെ പുറകെ ഓടുകയാണ്. സാം ഓടി ബാർഡസ്വില്ലയുടെ പുറത്തെത്തി. അമിത് റോയ് അവളെ പിടിക്കാണ്. ജെനിയെ കാണിക്കുമ്പോൾ അവൾ ഗോസ്റ്റിനോട് പറയാണ്, നമ്മൾ രണ്ടാളും ഒന്നാണെന്നല്ലേ നീ പറഞ്ഞത്? എന്റെ വീക്ക്നെസ് നിന്റെയും കൂടിയാണ്, അതുപോലെ തന്നെ നിന്റെ സ്ട്രെങ്ത് എന്റെയും ആണ്. അമിത് റോയ് ജെനിയെ അടിക്കാൻ ഒരുങ്ങാണ്. അപ്പോ അവിടെ എത്തിയ ആനന്ദ് അവനെ ബ്ലോക്ക് ചെയ്യാണ്. ശേഷം അവര് തമ്മിൽ ഫൈറ്റ് ആവാണ്. ഇതേ സമയം ബാർഡസ്വില്ലയില് ജെനി ഗോസ്റ്റിനെ എടുത്തിട്ട് അടിക്കാണ്. ഗോസ്റ്റിന്റെ സ്ട്രെങ്ത് എല്ലാം അവൾക്കുണ്ട്. ആ കാര്യം അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ജെനി ഗോസ്റ്റിനെ വലിച്ചഴിച്ച് ആറ്റിക്കിലേക്ക് കൊണ്ടുപോവാണ്. ഇവിടെ വെച്ചാണ് നീ എന്റെ അമ്മയെ കൊന്ന്, ഇവിടെ വെച്ചാണ് നീയും മരിക്കാൻ പോകുന്നത്. ആനന്ദും അമിത് റോയും തമ്മിൽ ഫൈറ്റ് നടക്കുന്ന അതേ സമയം കുട്ടികളെല്ലാരും കൂടി ചേർന്ന് ടൈപ്പ് റൈറ്റർ പൊട്ടിക്കാൻ നോക്കാണ്. എന്നാൽ അവരെത്ര ശ്രമിച്ചിട്ടും അതിനൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇത് കത്തിച്ചാൽ മാത്രമേ നമുക്ക് നശിപ്പിക്കാൻ കഴിയുള്ളൂ എന്ന് സാം പറയുന്നു. അമിത് റോയ് ആനന്ദിനെ അടിച്ചിടുകയാണ്. ശേഷം കുട്ടികളുടെ നേരെ ചെല്ലാണ്. അവര് ടൈപ്പ് റൈറ്റർ എടുത്ത് ഓടുന്നു. അവർ ഓടിയെത്തുന്നത് ഒരു കൊക്കയുടെ അടുത്താണ്. അപ്പോഴേക്കും അമിത് റോയ് അവിടെ എത്തിക്കഴിഞ്ഞു. എന്താ ചെയ്യേണ്ടെന്ന് അറിയാതെ കുട്ടികൾ ഇങ്ങനെ പേടിച്ച് നിൽക്കാണ്. അപ്പോ അമിത് റോയുടെ വണ്ടി എടുത്തു വന്ന് ആനന്ദ് അമിത് റോയ് തന്നെ ഇടിച്ചിടുകയാണ്. ഡാഡ്, നമുക്ക് ഈ ടൈപ്പ് റൈറ്റർ എത്രയും പെട്ടെന്ന് നശിപ്പിക്കണം. എങ്ങനെ? നമുക്കിത് കത്തിക്കണം. ഓക്കെ. ആനന്ദ് അമിത് റോയുടെ വണ്ടിയുടെ പെട്രോൾ ലീക്ക് ചെയ്ത് ടൈപ്പ് റൈറ്റർ അതിനകത്ത് വെച്ച് വണ്ടി ആ കൊക്കയിലേക്ക് തള്ളിയിടാണ്. ലീക്കായ പെട്രോളിൽ തീ ഇടുന്നുണ്ട്. അത് കണ്ട് ടെൻഷനായ അമിത് റോയ് ടൈപ്പ് റൈറ്റർ എടുക്കാനായി ആ വണ്ടിയുടെ പുറകെ ചെന്ന് ചാടുകയാണ്. ഇതേ സമയം ഗോസ്റ്റ് ജെനിയെ ജനലിലൂടെ തള്ളി താഴേക്ക് ഇടുകയാണ്. നിന്റെ അതേ രക്തം തന്നെയല്ലേ നിന്റെ മക്കൾക്കും? അവരുടെ രക്തം ഉപയോഗിച്ച് ഫക്കീറിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാം. ഇപ്പോ നീ മരിക്കുക എന്ന് പറഞ്ഞ് ഒരു പെട്ടിയെടുത്ത് അവിടെ തൂങ്ങിപ്പിടിച്ച് കിടന്നിരുന്ന ജെനിയുടെ നേരെ എറിയാൻ ശ്രമിക്കാണ്. അപ്പോഴേക്കും വണ്ടിക്ക് തീപിടിച്ച് ടൈപ്പ് റൈറ്റർ നശിക്കുകയാണ്. ടൈപ്പ് റൈറ്റർ നശിച്ചതോടെ ഗോസ്റ്റും ഇല്ലാതാവാണ്. അവിടെ നിന്നും ജെനി രക്ഷപ്പെടുകയാണ്. അപ്പോഴേക്കും ആനന്ദും കുട്ടികളും ബാർഡസ്വില്ലയിൽ തിരിച്ചെത്തുന്നു. ജെനി ഓടിച്ചെന്ന് നിക്കിനെ കെട്ടിപ്പിടിക്കാണ്. ബാക്കിയുള്ള കുട്ടികൾക്കും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ജെനി അന്വേഷിക്കുന്നു. ശേഷം ആനന്ദിനോട് നന്ദി പറയാണ്. അങ്ങനെ ആ രാത്രി അവിടെ അവസാനിച്ചു. അടുത്ത ദിവസം ഫക്കീറിന്റെ ആ പാവ ജെനി കത്തിക്കാണ്. പെട്ടെന്ന് ആ പാവ എഴുന്നേറ്റ് ഒരു സ്കെൽറ്റൻ രൂപത്തിലായി ജെനിക്ക് നേരെ ഓടി വരികയാണ്. ജെനി പെട്ടെന്ന് തന്നെ അതിനെ ചവിട്ടി ഇല്ലാതാക്കാണ്. ഇതെന്ത് പണ്ടാരെന്ന് അവൾ ആലോചിക്കാണ്. അപ്പോഴേക്കും പീറ്റർ തിരിച്ചെത്താണ്. ഒരുപാട് കഥകൾ പറയാനുണ്ടെന്ന് ജെനി പറയുന്നു. ശേഷം അവനോട് ഫ്രഷ് ആയി വരാൻ പറയാണ്. പീറ്റർ വീടിനകത്തേക്ക് പോകുന്നു. ക്യാമറ ഇങ്ങനെ മൂവായി വരുമ്പോ ജെനി നിന്ന ഭാഗത്ത് അവളെ കാണാണ്ടാവില്ല. വാഷ്റൂമിലെത്തിയ പീറ്റർ അവന്റെ ബാഗിൽ നിന്നും രക്തക്കാറ പുരണ്ട അവന്റെ ഷർട്ട് പുറത്തെടുക്കുകയാണ്. ഇനി ഇവൻ എന്തൊക്കെയാണോ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതേ സമയം മോസസിനെ കാണിക്കുന്നു. യഥാർത്ഥത്തില് അയാൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആനന്ദ് അയാളെ രക്ഷിച്ചിരുന്നു. കുട്ടികൾ 4 പേരും മോസസിനെ മീറ്റ് ചെയ്യാണ്. ടൈപ്പ് റൈറ്റർ കത്തിച്ച് നശിപ്പിച്ച കാര്യമെല്ലാം മോസസിനോട് കുട്ടികൾ പറയുന്നു. ഇതേ സമയം ടൈപ്പ് റൈറ്റർ കാണിക്കുകയാണെങ്കിൽ അതാകെ കത്തി നശിച്ച് ഇല്ലാതായിരുന്നു. അതിന്റെ തൊട്ടടുത്ത് തന്നെ അമിത് റോയ് കിടക്കുന്നുണ്ട്. അയാൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛ, നിങ്ങളുടെ മകൻ സ്വയം സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. എന്റെ ആത്മാവിനെ എടുത്ത് നിങ്ങൾ പുനർജനിക്കൂ എന്ന് ടൈപ്പ് റൈറ്റർ തൊട്ടുകൊണ്ട് അമിത് റോയ് പറയാണ്. എന്റെ അച്ഛനെ പുനർജനിപ്പിക്കാൻ വേണ്ടിയാണ് അയാൾ ഈ കാണിച്ചു കൂട്ടിയതല്ല. അമിത് റോയ്ക്ക് ഹൃദയവേദന വരികയാണ്. അയാളുടെ കണ്ണിൽ നിന്നെല്ലാം രക്തം ഒഴുകാൻ തുടങ്ങുന്നു. ആ രക്തം ടൈപ്പ് റൈറ്ററിൽ വന്ന് വീഴാണ്. അമിത് റോയ് അവിടെ മരിച്ചു വീഴുന്നു. രക്തം തട്ടിയ ഉടനെ ടൈപ്പ് റൈറ്റർ പഴയ രൂപത്തിലാവുകയാണ്. ഇത് കാണിച്ചുകൊണ്ട്
ഈ സീസണിലെ ഫൈനൽ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.